कृष्ण कृष्ण हरे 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 राम। ഹരേ കൃഷ്ണ. ശ്രീരാധഗോവിന്ദ മന്ദിര സ്കൂൾ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവത ഓം അജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകേ ചക്ഷുരുമിഹിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുധാധികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ഗുരു വൈഷ്ണവാം ശ്രീരൂപം സജ്ജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപീശ ഗോപികാന്താരാധാകാന്ത നമസ് സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസ്രീ ദേവി പ്രണമാമി ഹരിപ്രിയം വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദവരം പരം ഹരിനാമപദം ദേവം അവധൂതശ്രോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ വിഷ്ണുഭക്തായ പ്രഭുപാദ് ജി മദേകബന്ധു മത്സംഗിൻ മത്കുരോ മന്മഹാദന നിഷ്കാരകമദ്ഭാഗ്യാമദാനന്ദാ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ചതുസ്കന്ധം 24-ാം അധ്യായം ശ്ലോകം 60. പിന്നെ കുറച്ച് വേഗത്തിൽ തന്നെ പലരും 8 മണിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷിൽ നടക്കുന്നത് നരസിംഹഭഗവാന്റെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. അപ്പൊ അതില് പലരും പങ്കെടുക്കുന്നത് കൊണ്ട് 8 മണിക്ക് തന്നെ നമുക്ക് ക്ലാസ് സ്റ്റോപ്പ് ആക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ച് വേഗത്തിൽ തുടങ്ങുന്നു. 60-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതി വിശ്വം വിശ്വസ്മിന്നവബാധിയത് തത്വം ബ്രഹ്മ പരം ജ്യോതി രാഗാസമിവ വിസ്മൃതം. യത്രേദം വ്യജതി വിശ്വം വിശ്വാസ്മിൻ അവബധിയത് തത്വം ബ്രഹ്മ പരം ജ്യോതിർ ആകാശമിവ വിസ്തൃതം. യത്രേദം വ്യജതി വിശ്വം വിശ്വാസ്മിൻ അവബധീയത് തത്വം ബ്രഹ്മ പരം ജ്യോതിർ ആകാശമിവ വിസ്തൃതം. യത്രേദം വ്യജതി വിശ്വം വിശ്വസ്മിന്നവബാധിയത് തത്വം ബ്രഹ്മ പരം ജ്യോതിർ ആകാശമിവ വിസ്തൃതം.
ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വിഭജിതം വിശ്വം വിശ്വസ്മിന്നവപാദിയത്. യത്രേദം വിജയതേ വിശ്വം വിശ്വസ്മിന്നവപാദിയത്. തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ബ്രഹ്മപരം ജ്യോതിരാകാശമിവ വിസ്തൃതം. യത്രേദം വ്യജതി വിശ്വം വിശ്വസ്മിന്നവപാദിയത്. യത്രേദം വിജയതേ വിശ്വം വിശ്വസ്മിന്നവപാദിയത്. തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ബ്രഹ്മപരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ആദിശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതേ വിശ്വം വിശ്വസ്മിന്നവഭാതിയത്. തത്വം ബ്രഹ്മപരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വിജയതേ വിശ്വം വിശ്വസ്മിന്നിവപാദിയത്. തത്വം ബ്രഹ്മപരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതേ വിശ്വം വിശ്വസ്മിൻ വിശ്വം വിശ്വസ്മിൻ ബാധിയത്. തത്വം ബ്രഹ്മപരം ജ്യോതി രാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവദാസ് മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജ്യതേ വിശ്വം വിശ്വസ്മിൻ അവഭാതിയത്. തത്വം ബ്രഹ്മ പരം ജ്യോതിർ ആകാശം ഇവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതേ വിശ്വം വിശ്വസ്മിന്നവപാദിയത്. തത്വം ബ്രഹ്മപരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വിജ്യതേ വിശ്വം വിശ്വസ്മിന്നവപാദിയത്. തത്വം ബ്രഹ്മപരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വിജ്യതേ വിശ്വം വിശ്വസ്മിന്നവപാദിയത്. തത്വം ബ്രഹ്മപരം ജ്യോതി ആകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജ്യതേ വിശ്വം വിശ്വസ്മിന്നവപാദിയത്. യത് ത്വം ബ്രഹ്മപരം ജ്യോതി ആകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വിജ്യതേ വിശ്വം വിശ്വസ്മിന്നവപാദിയത്. തത്വം ബ്രഹ്മപരം ജ്യോതി ആകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധൃതി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വിജ്യതേ വിശ്വം വിശ്വസ്മിന്നവപാദിയത്. തത്വം ബ്രഹ്മപരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനുപ്രതി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജ്യതേ വിശ്വം വിശ്വസ്മിന്നവപാദിയത്.
तत्त्वं ब्रह्म परं ज्योति आकाशमिव विस्तृतं। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. മനസ്സിലായ മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ. ഓം നമോ. കേൾക്കുന്നില്ലേ പ്രഭുജി? കേൾക്കാം. ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജ്യതേ വിശ്വം വിസ്മിന്നവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശാമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജ്യതേ വിശ്വം വിശ്വസ്മിന്നവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി കേൾക്കുന്നു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതേ വിശ്വം വിശ്വസ്മിൻ അവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാ ശിവദാസന ദേവിദാസന കേൾക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതേ വിശ്വം വിശ്വസ്മിന്നവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതി ആകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജ്യതേ വിശ്വം വിശ്വസ്മിന്നവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതിർ ആകാശം ഇവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജ്യതേ വിശ്വം വിശ്വസ്മിന്നവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതി ആകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതേ വിശ്വം വിശ്വസ്മിന്നവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ. വത്സലാഗോപാല മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതേ വിശ്വം വിശ്വസ്മിന്നവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതി ആകാശസീമ വിസ്തൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജ്യതേ വിശ്വം വിശ്വസ്മിന്നവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്മൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതേ വിശ്വം വിശ്വസ്മിന്നവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചെല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വിജതേ വിശ്വം വിസ്മിൻ അഭവാദിയത് തത്ബ്രഹ്മ പരം ജ്യോതിർ ആകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ഉപേശ്വരി ദേവദാസ് മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജ്യതേ വിശ്വം വിശ്വസ്മിന്നവഭാതിയത് തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ചെല്ലുക.
ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജ്യതേ വിശ്വം വിശ്വസ്മിന്നവഭാതി യത് തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതേ വിശ്വം വിശ്വസ്മിന്നവഭാതി യത് തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. വിജയജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വ്യജതേ വിശ്വം വിശ്വസ്മിന്നവഭാതി യത് തത്വം ബ്രഹ്മ പരം ജ്യോതിരാകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനന്തര കൃഷ്ണദേവദാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേദം വിദ്യതേ വിശ്വം വിശ്വസ്മിന്നവഭാതി യത് തത്വം ബ്രഹ്മ പരം ജ്യോതിഃ ആകാശമിവ വിസ്തൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. മറ്റുള്ളവർക്ക് അടുത്ത് വരുന്ന ശ്ലോകം ചെല്ലാം. എത്ര എവിടെ ഇതം രജതെ ആവിഷ്കരിച്ചു വിശ്വം പ്രപഞ്ചം വിശ്വസ്മിൻ ഭൗതിക ആവിഷ്കാരത്തിൽ അവബാധി ആവിഷ്കരിക്കപ്പെട്ടു. യത് അത് തത് അത് ത്വം അങ്ങ് ബ്രഹ്മ നിർവ്യക്തിഗത ബ്രഹ്മം പരം അതീന്ദ്രിയം ജ്യോതി തേജസ് ആകാശം ആകാശം ഇവ പോലെ വിസ്മൃതം വ്യാപിച്ചു. കീർത്തനം ഭാവാർത്ഥം വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, നിർവ്യക്തിഗത ബ്രഹ്മം സൂര്യപ്രകാശം പോലെയോ അല്ലെങ്കിൽ ആകാശം പോലെയോ എല്ലായിടത്തും വ്യാപിക്കുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഏതിലാണോ മുഴുവൻ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെട്ടുള്ളത് ആ നിർവ്യക്തിഗത ബ്രഹ്മം അങ്ങാണ്. ഭാവാർത്ഥം വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. എല്ലാം ബ്രഹ്മമല്ലാത്ത മറ്റൊന്നുമല്ലെന്ന് വൈദിക സാഹിത്യത്തിൽ പറയുന്നു. സമഗ്ര ഭൗതിക സൃഷ്ടിയും ബ്രഹ്മ തേജസ്സിൽ വിശ്രമിക്കുന്നു. ഇത്രയും അതിബൃഹത്തായ ഭൗതിക സൃഷ്ടി എങ്ങനെ ഒരു വ്യക്തിയിൽ വിശ്രമം കൊള്ളുന്നുവെന്ന് എങ്ങനെ തന്നെയായാലും നിർവ്യക്തിഗതവാദികൾക്ക് ഗ്രഹിക്കാൻ കഴിയില്ല. അപ്രകാരം പരമദിഗോപുരുഷനായ ഭഗവാന്റെ ഊഹാതീതമായ ശക്തി നിർവ്യക്തിഗതവാദികൾ മനസ്സിലാക്കുന്നില്ല. അതിനാൽ അവർ അന്താളിക്കുകയും പരമമായ സത്യം ഒരു വ്യക്തിയാണെന്നതിനെ നിഷേധിക്കുകയും ചെയ്തു. ഈ തെറ്റായ ബോധത്തെ വിശ്വം മുഴുവൻ വ്യാപിക്കുന്ന നിർവ്യക്തിഗത ബ്രഹ്മം പരമോന്നതനായ ഭഗവാനില്ലാത്ത മറ്റൊന്നും തന്നെയല്ല എന്ന വാക്കുകളിലൂടെ സാക്ഷാൽ മഹാദേവൻ ഇവിടെ തിരുത്തുന്നുണ്ട്. ഭഗവാൻ അദ്ദേഹത്തിന്റെ ബ്രഹ്മഘടകത്തിന്റെ ബലത്തിൽ സൂര്യപ്രകാശത്തെ പോലെ സർവ്വവ്യാപിയാണെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. മനസ്സിലാക്കാൻ യാതൊരു വിഷമമില്ലാത്ത ഉദാഹരണമാണ്. സർവഗ്രഹ സംവിധാനങ്ങളും സൂര്യപ്രകാശത്തിന് മേൽ വിശ്രമിക്കുന്നു. എങ്കിലും സൂര്യപ്രകാശവും അതിന്റെ പ്രഭവും ഗ്രഹാവിഷ്കാരങ്ങളിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നു. അതുപോലെ ആകാശം അല്ലെങ്കിൽ വായു സർവവ്യാപിയാണ്. വായു ഒരു കുടത്തിനുള്ളിൽ ഉണ്ട്. അതുപോലെ ആകാശം അല്ലെങ്കിൽ വായു സർവ്വവ്യാപി. വായു ഒരു കുടത്തിലുമുണ്ട്. പക്ഷെ അത് വൃത്തിഹീനമായ സ്ഥലങ്ങളെയും പവിത്രമായ സ്ഥലങ്ങളെയും ഒരേപോലെ സ്പർശിക്കുന്നു. അത് ഏതു വിധത്തിലായാലും ആകാശം മാലിന്യരഹിതമായിരിക്കും. സൂര്യപ്രകാശവും വൃത്തിഹീനങ്ങളായ സ്ഥലങ്ങളെയും പവിത്രമായ സ്ഥലങ്ങളെയും സ്പർശിക്കുന്നു. രണ്ടും വാസ്തവത്തിൽ സൂര്യനാൽ ഉത്പാദിപ്പിക്കപ്പെടുന്നതാണ്. എങ്ങനെയായാലും സൂര്യപ്രകാശം വൃത്തിഹീനമായ വസ്തുക്കളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. അതുപോലെ ഭഗവാന്റെ അസ്തിത്വം എല്ലായിടത്തും ഉണ്ട്. ഇവിടെ പുണ്യമുള്ള കാര്യങ്ങളും പുണ്യമില്ലാത്ത കാര്യങ്ങളും ഉണ്ട്. പുണ്യമുള്ള കാര്യങ്ങൾ പരമോന്നതനായ ഭഗവാന്റെ മുൻഭാഗവും പുണ്യമില്ലാത്തവ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ പിൻഭാഗങ്ങളുമാണെന്ന് ശാസ്ത്രങ്ങൾ വിവരിച്ചിരിക്കുന്നു.
ഭഗവത്ഗീത 9:4 ഭഗവാൻ വ്യക്തമായി പറയുന്നു, മായാതതമിദം സർവം ജഗത് അവ്യക്തമൂർത്തിനാമസ്താനി സർവഭൂതാനി നചാഹം തേഷവസ്ഥിത. ഞാൻ എന്റെ അവ്യക്ത ആവിഷ്കാരത്തിൽ ഈ പ്രപഞ്ചത്തിലാകെ വ്യാപിച്ചു നിൽക്കുന്നു. എല്ലാ ജീവികളും എന്നിലാണ്, പക്ഷെ ഞാൻ അവയിലല്ല. ഭഗവാൻ ബ്രഹ്മഭാവത്തിൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു എന്ന ഭഗവത്ഗീതയിലെ ഈ ശ്ലോകം വിശദമാക്കുന്നു. അദ്ദേഹം എല്ലാം അദ്ദേഹത്തിൽ വിശ്രമിക്കുന്നു, പക്ഷെ അദ്ദേഹം അവയിലൊന്നുമില്ല. ഭക്തിയോഗം അനുഷ്ഠിക്കാതെ, ഭഗവാന് വേണ്ടി ഭക്തിത സേവനം നിർവഹിക്കാതെ ഒരു നിർവ്യക്തിഗതവാദിക്ക് പോലും ബ്രഹ്മതത്വം, ഭഗവാന്റെ ബ്രഹ്മഭാവം മനസ്സിലാക്കാൻ കഴിയില്ലെന്ന ചുരുക്കം വേദാന്ത സൂത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. അതതോ ബ്രഹ്മ ജിജ്ഞാസ, ബ്രഹ്മത്തെ, പരമാത്മാവിനെ അല്ലെങ്കിൽ പരബ്രഹ്മത്തെ അറിഞ്ഞിരിക്കണമെന്ന് വിദ്യോനിപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവത്തിലും പരമസത്യം അദ്വിതീയനാണെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കാം: വ്യക്തിഗത ബ്രഹ്മമായും, പ്രാന്തീയ പരമാത്മാവായും, പരമദിവ്യത പുരുഷനായ ഭഗവാൻ. പരമദിവ്യത പുരുഷനായ ഭഗവാനാണ് ആത്യന്തിക വിഷയം. പരമസത്യം ഒരു വ്യക്തിയാണെന്ന് ഈ ശ്ലോകത്തിൽ മഹാദേവൻ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വ്യക്തമായി പറയുന്നു, തത് ത്വം ബ്രഹ്മ പരം ജ്യോതിർ ആകാശം ഇവ വിസ്തൃതം. ഇവിടെ ഒരു പൊതു ഉദാഹരണമുണ്ട്. വിജയിയായ ഒരു വ്യവസായിക്ക് ധാരാളം ഫാക്ടറികളും ഓഫീസുകളും ഉണ്ടായിരിക്കാം. എല്ലാം പ്രവർത്തിക്കുന്നത് അയാളുടെ ആജ്ഞപ്രകാരമായിരിക്കും. എല്ലാ ഫാക്ടറികളിലും ഓഫീസുകളും അയാൾ ശിരസിൽ വഹിച്ചുകൊണ്ട് നടക്കുന്നു എന്നല്ല ഇതിനർത്ഥം. അവന്റെ ബുദ്ധിയുടെയും ശക്തിയുടെയും വിസ്തരണത്താൽ വ്യവസായം തടസ്സം കൂടാതെ നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ പരമദിവ്യത പുരുഷനായ ഭഗവാന്റെ ബുദ്ധിയും ശക്തിയുമാണ് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിലെ സമസ്ത സൃഷ്ടിയെയും പ്രവർത്തന നിരതമാക്കുന്നു. ഇവിടെ വിശദമാക്കുന്ന അദ്വൈത തത്വശാസ്ത്രം എല്ലാ ശക്തികളുടെയും പരമോന്നത സ്രോതസ് പരമദിവ്യത പുരുഷനായ ഭഗവാൻ കൃഷ്ണനാണെന്ന് വളരെ വ്യക്തമായി വിവരിച്ചിരിക്കുന്നു. കൃഷ്ണന്റെ നിർവ്യക്തിഗത ഭാവവും എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഇവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശിസൂര്യോ പ്രണവ സർവവേദേഷു ശബ്ദഗേ പൗരുഷം ദൃശു. അല്ലയോ കുന്തിപുത്ര അർജുന, ജലത്തിന്റെ സ്വാദും സൂര്യചന്ദ്രന്മാരുടെ പ്രകാശവും വേദമന്ത്രങ്ങളുടെ പ്രണവവും ഞാനാകുന്നു. സൂക്ഷ്മാകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഭഗവത്ഗീതയുടെ ഈ രീതിയിൽ കൃഷ്ണനെ എല്ലാറ്റിലെയും നിഗൂഢ ശക്തിയായി മനസ്സിലാക്കാൻ കഴിയും. 61 ശ്ലോകം മനസ്സിലാക്കാം. നമോ ഭഗവതേ വാസുദേവായ. യോമായേദം പുരുരൂപയാ സൃജത് യോമായേദം പുരുരൂപയാ സൃജത് വിവർത്തി ഭൂയാശഭയത്യ വിക്രയ യദ്വേദ ബുദ്ധിസ്തദിവാത്മദുസ്തയാ ത്വമാന്മതന്ത്രം ഭഗവാൻ പ്രതീമഹി. യോമായേദം പുരുരൂപയാ സൃജത് വിവർത്തി ഭൂയാശഭയത്യ വിക്രയ യദ്വേദ ബുദ്ധിസ്തദിവാത്മദുസ്തയാ ത്വമാത്മതന്ത്രം ഭഗവാൻ പ്രതീമഹി. ഹരേ കൃഷ്ണ. നേരത്തെ ചെല്ലാൻ ബാക്കിയുള്ളവർ ചെല്ലും. ശോഭ പ്രതിമാതജി ചെല്ലുകൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചെല്ലുകൊള്ളു.
ഓം നമോ ഭഗവതേ വാസുദേവായ. യോ മായേദം പുരുരൂപയാസൃജത് വിഭർത്തിഭൂയഃ ക്ഷപയത്യ വിക്രിയഃ യദ്വേദബുദ്ധി സവിതാത്മദുഷ്ടയാ ത്വമാത്മതന്ത്രം ഭഗവാൻ പ്രധീമഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും ചൊല്ലാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ചൊല്ലിക്കൊള്ളൂ. യാ ഏതൊരുവൻ മായയാഭ്യതിരെ ശക്തിയാൽ ഇത് പുരു നാനാവിധത്തിലുള്ള രൂപായ ആവിഷ്കരണം അസൃജൻ സൃഷ്ടിച്ചു വിഭർത്തി പരിപാലിക്കുക ഭൂയഹ വീണ്ടും ക്ഷപയതി ഉന്മൂലനം ചെയ്യുന്നു അവിക്രിയ പരിവർത്തനമില്ലാതെ യത് അത് ഭേദബുദ്ധി വിവേചനബോധം സത് ശാശ്വതമായ ഇവ പോലെ ആത്മദുസ്തയ ഒരുവന് ഉപദ്രവം ഉണ്ടാക്കുക ത്വം അങ്ങേക്കായി ആത്മതന്ത്രം പൂർണ്ണ ആത്മസ്വതന്ത്രൻ ഭഗവാൻ അല്ലയോ ഭഗവാനെ. പരമദൈവത്വം പുരുഷനായ ഭഗവാൻ പ്രതീമഹി എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങേക്ക് നാനാവിധ ശക്തികളുണ്ട്. ആ ശക്തികൾ അനേക രൂപങ്ങളിൽ ആവിഷ്കരിക്കപ്പെട്ടു. ആ ശക്തികളാൽ അങ്ങ് ഈ ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. അത് സുസ്ഥിരമാണെന്ന് തോന്നിക്കും വിധം അങ്ങ് അതിനെ പരിപാലിക്കുന്നു. ആത്യന്തികമായി അങ്ങ് അതിനെ സംഹരിക്കുകയും അത്തരം പരിവർത്തനങ്ങളാൽ അങ്ങ് ഒരിക്കലും അസ്വസ്ഥനാക്കപ്പെടുന്നില്ലെന്നും എങ്കിലും ജീവസത്തകൾ അവയിൽ സംഭ്രമിക്കപ്പെടുകയും അതുമൂലം ഈ ഭൗതിക പ്രപഞ്ചം അങ്ങയിൽ നിന്ന് വിഭിന്നമോ വേറിട്ടതോ ആണെന്ന് കാണുകയും ചെയ്യും. എന്റെ ഭഗവാനെ, അങ്ങ് എല്ലായ്പ്പോഴും സ്വതന്ത്രനാണ്. ആ സത്യം എനിക്ക് വ്യക്തമായി കാണാൻ കഴിയും. ഭാവാർത്ഥമിസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. കൃഷ്ണ ഭഗവാനി ബാഹ്യശക്തി, ആന്തരിക ശക്തി, പ്രാന്തീയ ശക്തി എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാവുന്ന ബഹുവിധ ശക്തികളുണ്ടെന്ന് ഇവിടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. വിവിധ ജീവസത്തുകൾ, ആധ്യാത്മിക ലോകം, ഭൗതിക ലോകം എന്നിങ്ങനെ വ്യത്യസ്ത പ്രപഞ്ചങ്ങളുമുണ്ട്. ചില ജീവസത്തുകൾ ബദ്ധരാണെങ്കിൽ മറ്റുള്ളവ ശാശ്വതമായി സ്വതന്ത്രരാണ്. ശാശ്വതരായ ജീവസത്തുകൾ ഭൗതിക ശക്തിയുമായി ഒരിക്കലും സമ്പർക്കത്തിലാകാത്തതിനാൽ നിത്യമുക്തരെന്ന് വിളിക്കപ്പെടുന്നു. എങ്ങനെ തന്നെ ആയാലും ഈ ഭൗതിക ലോകത്തിൽ ചില ജീവസത്തുകൾ ബദ്ധരായതിനാൽ തങ്ങൾ പരമോന്നതനായ ഭഗവാനിൽ നിന്നും വേർപെടുത്തപ്പെട്ടവരാണെന്ന് അവർ സ്വയം ചിന്തിക്കുന്നു. ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കം മൂലം അവരുടെ അസ്തിത്വം സർവ്വതാ കുഴപ്പങ്ങളിലായിരിക്കും. എല്ലായ്പ്പോഴും ദുഃഖത്തിലായതിനാൽ ബദ്ധാത്മാവുകൾ ഭൗതിക ശക്തിയെ വളരെ കുഴപ്പം പിടിച്ചതായി പരിഗണിക്കുന്നു. ഈ വസ്തുത ഒരു വൈഷ്ണവ കവിയാൽ വിശദീകരിക്കപ്പെട്ടു. കൃഷ്ണപുലി സൈ ജീവ അനധി ബഹിർമുഖ അദേവമായ താരേ ദേയ സംസാര ദുഃഖ. ജീവസത്ത പരമോന്നതനായ ഭഗവാനെ വിസ്മരിക്കുകയും പരമോന്നതനായ ഭഗവാനെ അനുകരിച്ച് സ്വയം സ്വതന്ത്രനായി ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അവൻ പരമോന്നതനായ ഭഗവാനിൽ നിന്നും വേറിട്ടവനും സ്വയം ഭോക്താവുമാണെന്ന് മിഥ്യാവിചാരത്താൽ ബന്ധിതനാകും. ആകയാൽ ആത്മീയ ശക്തിക്കും ജീവസത്തയ്ക്കും വളരെയേറെ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് ഭൗതിക ശക്തി ഒരിക്കലും പരമോന്നതനായ ഭഗവാന് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നില്ല. തീർച്ചയായും പരമോന്നതനായ ഭഗവാന് രണ്ട് ശക്തികളും ഭൗതികവും ആത്മീയവും ഒരുപോലെയാണ്. ഭൗതിക ശക്തി പരമോന്നതനായ ഭഗവാൻ ഒരിക്കലും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതല്ല എന്ന് ഈ ശ്ലോകത്തിൽ മഹാദേവൻ വിശദീകരിക്കുന്നു. പരമോന്നതനായ ഭഗവാൻ എല്ലായ്പ്പോഴും സ്വതന്ത്രനാണ്. പക്ഷേ സ്വതന്ത്രരല്ലാത്ത ജീവസത്തകൾക്ക് തങ്ങൾ സ്വതന്ത്രരായി
സ്വതന്ത്രരായി സന്തുഷ്ടരാണെന്ന മിഥ്യാവിചാരം മൂലം ഭൗതിക ശക്തി കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു. പരിണിത ഫലമായി ഭൗതിക ശക്തി വിവേചനങ്ങളും സൃഷ്ടിക്കുന്നു. മായാവാദി തത്വചിന്തർക്ക് ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തതിനാൽ അവർ ഭൗതിക ശക്തിയിൽ നിന്നും വിടുതൽ നേടാൻ ഇച്ഛിക്കുന്നു. എങ്ങനെ തന്നെയായാലും ഒരു വൈഷ്ണവ തത്വചിന്തകൻ പരമദിവ്യ പുരുഷനായ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനമുള്ളവനാകിയാൽ അവൻ ഭൗതിക ശക്തിയിൽ പോലും കുഴപ്പങ്ങൾ കാണുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഭൗതിക ശക്തിയെ എങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ വിനിയോഗിക്കണമെന്ന് അവനറിയാം. സർക്കാരിന്റെ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള വിഭാഗവും പൗരബന്ധ ഭരണവിഭാഗവും പൗരന്മാരുടെ ദൃഷ്ടിയിൽ രണ്ടായി തോന്നിച്ചേക്കാമെങ്കിലും സർക്കാരിന്റെ കണ്ണുകളിൽ ഈ രണ്ട് വിഭാഗങ്ങളും ഒന്നും ഒരുപോലെയുമാണ്. കുറ്റവാളികളുടെ വിഭാഗം കുറ്റവാളികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെങ്കിലും അനുസരണയുള്ള പൗരന് അത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നില്ല. അതുപോലെ ഈ ഭൗതിക ശക്തി ബദ്ധാത്മാവിന് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതാവുമ്പോൾ ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകി കഴിയുന്ന സ്വതന്ത്ര ആത്മാവിന് അത് യാതൊരു കുഴപ്പവും ഉണ്ടാക്കുന്നില്ല. പരമദിവ്യപുരുഷനായ ഭഗവാൻ പുരുഷാവതാര മഹാവിഷ്ണുവിനോട് സമഗ്ര ഭൗതിക പ്രപഞ്ചവും സൃഷ്ടിച്ചു. എല്ലാ പ്രപഞ്ചങ്ങളെയും ഉച്ചസ്ഥിതി പുറത്തേക്ക് വിട്ട പരമോന്നതനായ ഭഗവാൻ വിഷ്ണു ഭഗവാൻ എന്ന നിലയിൽ പ്രപഞ്ച സംബന്ധിയായ സൃഷ്ടികൾ നടത്തി അവയെ പരിപാലിക്കുന്നു. പിന്നീട് സംഘർഷനായ അദ്ദേഹം ഭൗതിക പ്രപഞ്ചത്തെ സംഹരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തിയാലും ഭഗവാനെ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. ഭഗവാന്റെ വിവിധ കർമ്മങ്ങൾ നിസ്സാരമായ ജീവസത്തകൾക്ക് വളരെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ഭഗവാൻ പരമോന്നത മഹാനായകയാൽ അദ്ദേഹത്തെ ഒന്നും ബാധിക്കില്ല. വേദബുദ്ധിയുടെ അഥവാ വിവേചനത്തിന്റെ അന്ധതയില്ലാത്ത മഹാദേവനോ അല്ലെങ്കിൽ മറ്റൊരു പരിശുദ്ധ ഭക്തനോ ഇത് വളരെ വ്യക്തമായി കാണാൻ കഴിയും. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ പരമോന്നതനായ ജീവാത്മാവാണ്. അദ്ദേഹം പരമശക്തനാകിയാൽ അദ്ദേഹത്തിന് വിവിധ ശക്തികളും ആത്മീയമാണ്. ഒരു ഭക്തനെ ഭൗതികമായി യാതൊന്നുമില്ല. ഭൗതികാസ്തിത്വം എന്നാൽ പരമദിവ്യ പുരുഷനായ ഭഗവാനെ വിസ്മരിക്കുക എന്ന് മാത്രമാണ് അർത്ഥം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ മതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണായ ഭക്തായ ായിട്ടുള്ളത് ഭഗവാന്റെ ഭക്തന്മാർക്ക് അല്ലെ, മറ്റുള്ളവരെ കൃഷ്ണാബോധത്തിൽ കൊണ്ടുവരാൻ അവർക്ക് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനും ഒക്കെ സഹായിക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം അല്ലെ. ഭക്തന്റെ കാരുണ്യം കൊണ്ട്, പരിശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ കഴിയുന്നു എന്നുള്ള കാര്യം. 59ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭക്തിദേവിയാൽ അനുഗ്രഹിക്കപ്പെട്ടതും ഭക്തിയുത സേവന പ്രക്രിയ
ഹൃദയം പരിപൂർണമായി ശുദ്ധമാക്കപ്പെട്ടവനുമായ ഭക്തൻ ഇരുട്ടിന്റെ കിണർ പോലുള്ള ഭാഗ്യശക്തിയാൽ പരിപ്രാതനാക്കപ്പെടുന്നില്ല. എല്ലാ ഭൗതിക മാലിന്യങ്ങളും ഈ രീതിയിൽ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ ഒരു ഭക്തൻ വളരെ സന്തോഷപൂർവ്വം അങ്ങയുടെ നാമം, യശസ്, രൂപം, കർമ്മങ്ങൾ മുതലായവ മനസ്സിലാക്കാൻ കഴിവുള്ളവനാകും എന്ന് പറയും. അപ്പോ ഭഗവാന്റെ ഭക്തിത സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അല്ലെ, പറഞ്ഞു നേരത്തെ ശുദ്ധ ഭക്തന്മാരുടെ നിർദ്ദേശങ്ങളനുസരിച്ചിട്ട് അല്ലെ, ആധ്യാത്മിക ഗുരുവിന്റെ അതുപോലെ ശ്രീല പ്രഭുപാദരുടെ ഒക്കെ നിർദ്ദേശങ്ങളനുസരിച്ച് ഭക്തിത സേവനങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് പൂർണ്ണമായിട്ടുള്ള പ്രയോജനം ലഭിക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭക്തിത സേവനങ്ങളല്ലാത്ത മറ്റൊന്നിലും അവർക്ക് താല്പര്യങ്ങളില്ല എന്ന്. അപ്പൊ അവരുടെ ഇന്ദ്രിയങ്ങളൊക്കെ അല്ലെ ഭഗവാന്റെ സേവനങ്ങൾ, ഋഷികേശനായിരിക്കും ഭഗവാന്റെ സേവനങ്ങളെ തന്നെ ആ ഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധീകരിക്കപ്പെടുന്നു അല്ലെ. അവരുടെ ഹൃദയത്തിലെ എല്ലാ മാലിന്യങ്ങളും ഇല്ലാതായി തീരുന്നത് നമ്മൾ നേരത്തെ ശ്ലോകം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. കപിലദേവന്റെ, കപില ഭഗവാന്റെ ഉപദേശം തദാം പ്രസംഗാൻ മമ വീര സംവിദോ ഭവന്തി കർണരസായനക തജ്ജോഷനാദാശോപവർഗവത്മനി ശ്രദ്ധാരതിർഭക്തിരനുക്രമിഷു. ഭഗവാന്റെ സത്കഥകൾ ചെയ്യുന്ന അല്ലെ സത്സംഗങ്ങളിൽ നമ്മൾ പങ്കെടുക്കുക അല്ലെ, പരിശുദ്ധ ഭക്തന്മാരോട് സഹവാസത്തിനെ പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ നാമം, യശസ്, ഗുണം, കർമ്മങ്ങൾ എന്നിവ മനസ്സിലാക്കാൻ കഴിയും. ഭക്തിയിൽ വളരാനായിട്ട് എന്താ പറയുന്നത്? സത്സംഗങ്ങളിൽ പങ്കെടുക്കുവാനായിട്ട്. അവിടെയാണ് ഭഗവാന്റെ സത്കഥകളൊക്കെ ചർച്ച ചെയ്യുന്നത് അല്ലെ, കേൾക്കുകയും നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായിത്തീരുകയും കൂടുതൽ കൂടുതൽ ഭക്തിയിൽ വരാനായിട്ടും സാധിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, സാധുസംഗ സർവശാസ്ത്രഹൈ ലവ മാത്ര സാധുസംഗ സർവസിദ്ധിഹൈ. ഒരു പരിശുദ്ധ ഭക്തനോട് സമ്പർക്കം പുലർത്തുന്നത് കൊണ്ട് മാത്രം ഒരുവൻ കൃഷ്ണാബോധത്തിൽ അത്ഭുതകരമായ പുരോഗതി പ്രാപിക്കും. സാധുസംഗം അഥവാ ഒരു ഭക്തനുമായുള്ള സഹവാസം എന്ന എപ്പോഴും കൃഷ്ണാബോധത്തിൽ മുഴുകിയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. പ്രത്യേകിച്ചും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപം ഒരുവനെ പരിശുദ്ധനാക്കുന്നതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ചേതോദർപ്പണമാർജനം കൃഷ്ണന്റെ നാമങ്ങൾ ജപിക്കുന്നതിലൂടെ ഭക്തന്റെ ഹൃദയമാകുന്ന കണ്ണാടി ശുദ്ധമാവുകയും അവനെ ബാഹ്യമായ സകലിനോട് താല്പര്യമില്ലാതാവുകയും ഒരുവൻ ഭഗവാന്റെ ബാഹ്യശക്തിയാൽ സ്വാധീനിക്കപ്പെടുമ്പോൾ അവന്റെ ഹൃദയം അശുദ്ധമാകുകയും ശുദ്ധമല്ലാത്തവന് കാര്യങ്ങൾ എങ്ങനെയാണ് പരമദിവ്യ പുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെടുന്നു കാണാൻ കഴിയില്ല. ഇതം ഹി വിശ്വം ഭഗവാൻ നിവേദര. ഹൃദയം പരിശുദ്ധമായ ഒരുവന് സമഗ്ര വൈദ്യുതാവിഷ്കരവും പരമദിവ്യ പുരുഷനായ ഭഗവാനല്ലാതെ മറ്റൊന്നുമല്ലെന്ന് കാണാൻ കഴിയും. ഹൃദയം മലിനമാക്കപ്പെട്ട ഒരുവന് കാര്യങ്ങൾ വ്യത്യസ്തമായി ദർശിക്കാനാവും. അതിനാൽ സത്സംഗത്താൽ അഥവാ ഭക്തന്മാരുമായുള്ള സംസർഗത്താൽ ഒരുവൻ ഹൃദയത്തിൽ പരിപൂർണമായി പരിശുദ്ധനായിത്തീരും. സാധുക്കളുമായിട്ടുള്ള അല്പ നിമിഷത്തെ അല്ലെ സംഘം, അവരുടെ അസോസിയേഷൻ, അത് നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് വളരെ സഹായകരമാണെന്ന് പറയും. നമ്മുടെയൊക്കെ സ്കൂളിലൊക്കെ മഹാരാജാക്കന്മാരൊക്കെ ഉണ്ട് അല്ലെ, അവരുടെയൊക്കെ ഒരു ദർശനം ലഭിച്ചാൽ തന്നെ നമുക്ക് ഭഗവത് കാരുണ്യം ലഭിക്കും. അതാണ് അങ്ങനെയുള്ള മഹാരാജാക്കന്മാരും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് വൈഷ്ണവരൊക്കെ പോകുമ്പോൾ നമ്മളവിടെ നമസ്കരിക്കുന്നു അല്ലെ. ആ സാധുക്കളുടെ അല്ലെ പരിശുദ്ധ ഭക്തന്മാരുടെ പാദധൂളി നമുക്ക് ലഭിക്കുന്നതിലൂടെ അല്ലെ. ഭക്തപാദധൂളി, ഭക്തപാദജൽ, ഭക്തഭുക്താവശേഷ തീനോ മഹാഭോജൻ. ഭക്തന്റെ പാദത്തിലെ ധൂളി, അതുപോലെ തന്നെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ അഭിഷേകം ചെയ്തിട്ടുള്ള ആ തീർത്ഥം, അതുപോലെ തന്നെ ശുദ്ധ ഭക്തന്മാര് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കഴിച്ചതിന്റെ ബാക്കി ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്കും ആത്മീയമായിട്ടുള്ള ബലം ലഭിക്കും, ഭക്തിയിൽ പുരോഗമിക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ പ്രജേതാക്കൾക്ക് അല്ലെ ഭഗവാന്റെ ശുദ്ധ ഭക്തൻ വൈഷ്ണവാനാം യഥാശം ഏറ്റവും വലിയ വൈഷ്ണവനായിരിക്കുന്ന മഹാദേവന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി അല്ലെ. അദ്ദേഹത്തെ കണ്ടുമുട്ടാനും അദ്ദേഹത്തിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഒക്കെ ഭാഗ്യം ഉണ്ടായി അല്ലെ. നമുക്കും അത് തന്നെ നമുക്ക് പ്രഭുപാദർ അല്ലെ, നമുക്ക്
പലരും പറയും പ്രഭുപാദർ നേരിൽ കണ്ടിട്ടില്ല. പ്രഭുപാദർ പറയുന്നു, ഞാൻ എൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. ഭഗവാന്റെ ശുദ്ധഭക്തന്റെ അസോസിയേഷൻ ആണ് പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. പ്രഭുപാദരുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നതാണ് പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വായിക്കും. ഭഗവാന്റെ ഒരു ശുദ്ധഭക്തന്റെ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുകയാണ്. ആ ശുദ്ധഭക്തന്റെ വാക്കുകൾ നമ്മൾ കേൾക്കുകയാണ് അല്ലെ. പ്രഭുപാദർ അത്രയും പരിശുദ്ധനായിട്ടുള്ള ഭക്തനാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അല്ലെ. ഭഗവാൻ പറയുന്നു, ആരാണോ എന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അവനേക്കാളും പ്രിയപ്പെട്ടവനായിട്ട് എനിക്ക് ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞു അല്ലെ. പ്രഭുപാദരാണ് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത്. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടുള്ള പരിശുദ്ധ ഭക്തനാണ് അല്ലെ. ആ ഭക്തന്റെ വാക്കുകളാണ് നമ്മളിവിടെ വായിക്കുന്നത് അല്ലെ. പ്രഭുപാദന്റെ ആ ഭാവാർത്ഥം പുറപ്പെട്ട് എന്ന് പറയുന്നത് അത് അത്രയും മഹത്തരമായിട്ടുള്ള കാര്യമാണ്. പ്രഭുപാദർ പറയുന്നു, ഒരു പരിശുദ്ധ ഭക്തനോട് സമ്പർക്കം പുലർത്തുന്നത് കൊണ്ട് മാത്രം ഒരുവൻ കൃഷ്ണാബോധത്തിൽ അത്ഭുതകരമായ പുരോഗതി പ്രാപിക്കും. സാധുസംഘം അഥവാ ഒരു ഭക്തനുമായുള്ള സഹവാസം എന്നാൽ എപ്പോഴും കൃഷ്ണാബോധത്തിൽ മുഴുകുകയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. പ്രത്യേകിച്ചും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപം ഒരുവനെ പരിശുദ്ധനാക്കുന്നു. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു എന്താ പറയുന്നത്? ചേതോദർപ്പണമാർജനം ചേതോദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവനം ആനന്ദാംബുതിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മാസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ചേതോദർപ്പണ മാർജനം, ഒരു കണ്ണാടിയിലുള്ള പുളികളൊക്കെ തുടച്ചു മാറ്റിയാല് അതില് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും അല്ലെ. അതുപോലെ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിലൊക്കെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തീർക്കും. അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണ സങ്കീർത്തനം പരം വിജയത എന്ന് പറഞ്ഞ നമ്മുടെ പ്രസ്ഥാനം എന്താണ്? സങ്കീർത്തന പ്രസ്ഥാനമാണ് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചിട്ടുള്ളതാണ് ഈ പ്രസ്ഥാനം, കൃഷ്ണാബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ അതിന് എല്ലാ ആശീർവാദങ്ങളും നേരുന്നു. ഭഗവാൻ നേരിട്ട് പറയുന്നു, പരം വിജയത ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഈ എല്ലാ ഭാവങ്ങളും ഈ സങ്കീർത്തന പ്രസ്ഥാനത്തിന് എപ്പോഴും വിജയിക്കട്ടെ എന്ന്. കൃഷ്ണന്റെ നാമങ്ങൾ ജപിക്കുന്നതിലൂടെ ഭക്തന്റെ ഹൃദയമാകുന്ന കണ്ണാടി ശുദ്ധമാകുന്നു. അവൻ ബാഹ്യമായ സകലിനോടും താല്പര്യമില്ലാതാവുന്നു. നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തീരും. ഭഗവാന്റെ നാമം ജപിക്കുക, അതുപോലെ തന്നെ ഭഗവത് പ്രസാദം, ഇത് രണ്ടും നമ്മളെ ശുദ്ധീകരിക്കുക. ഹൃദയം ശുദ്ധമല്ലാത്തവന് കാര്യങ്ങൾ എങ്ങനെയാണ് പരമജീവനുമായി ബന്ധപ്പെടുന്നത് കാണാൻ കഴിയില്ല. അപ്പൊ പലരും പറയുന്ന അല്ലെ, പലരും പറയും, പ്രഭുപാദരോടൊക്കെ പലരും ചോദിച്ചു, നിങ്ങൾ ഭഗവാനെ കണ്ടിട്ടുണ്ടോ? പ്രഭുപാദർ പറഞ്ഞ ആ ഉണ്ട്, കണ്ടു. എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പ്രഭുപാദർ പറഞ്ഞു, എൻ്റെ ശിഷ്യന്മാരൊക്കെ ഇവിടെ ചെയ്യുന്ന പോലെ നീ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ, അവരും ചെയ്യുന്ന പോലെ തന്നെ നീ ചെയ്യുകയാണെങ്കിൽ നിനക്കും തീർച്ചയായിട്ടും ഭഗവാനെ കാണാൻ സാധിക്കും എന്ന് പറയും. ഇതാണ്, അതിന് അവര് തയ്യാറല്ല. അവർക്ക് ഭഗവാനെ കാണിച്ചു കൊടുക്കണം, എന്നാല് ഭക്തിത സേവനങ്ങളൊന്നും അനുഷ്ഠിക്കുവാനായിട്ട് തയ്യാറില്ല. അവരുടെ ശിഷ്യന്മാരെന്നാ പുലർച്ചെ എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിലൊക്കെ കുളിച്ച് അല്ലെ, മംഗളാരതിയൊക്കെ ചെയ്തു, മംഗളാരതിയൊക്കെ കണ്ടു, അല്ലെങ്കിൽ അല്ലെ മറ്റുള്ള എല്ലാ ഭക്തിത സേവനങ്ങളും ചെയ്യുന്നു, ഭഗവാന്റെ നാമം ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നിനക്കും കാണാം. അദ്ദേഹം അതിന് തയ്യാറാണ് അല്ലെ. നമ്മൾ അതിനും ആദ്യം ഭഗവാനെ കാണാനായിട്ട് നമ്മൾ അതിന് തയ്യാറാവണം അല്ലെ. നമുക്കതിന് യോഗ്യത വേണം. ഹൃദയം പരിശുദ്ധമായ ഒരുവന് സമഗ്ര ഭൗതിക ആവിഷ്കാരം പരമജീവത കൃഷ്ണനായ ഭഗവാനല്ലാത്ത മറ്റൊന്നുമല്ലെന്ന് കാണുമെങ്കിൽ ഹൃദയം മലിനമാക്കപ്പെട്ട ഒരുവന് കാര്യങ്ങൾ വ്യത്യസ്തമായി ദർശിക്കാനാവായതിനാൽ സത്സംഗത്താൽ അഥവാ ഭക്തന്മാരുമായുള്ള സംസർഗത്താൽ ഒരുവൻ ഹൃദയത്തിൽ പരിപൂർണമായി പരിശുദ്ധനായി തീരുന്നു. ഭഗവാന്റെ സത്കഥകൾ കേൾക്കുമ്പോൾ എന്താണ്? നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തീരും അല്ലെ. ഓരോ തവണയും നമ്മൾ ഭഗവാന്റെ സത്കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തീരും അല്ലെ. പലരും പറയും, ഇതൊക്കെ ഈ ലീലകളൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണ് പറയും അല്ലെ, നേരത്തെ കേട്ടിട്ടുള്ളതാണ്. ഓരോ പ്രാവശ്യം നമ്മൾ കേൾക്കുമ്പോൾ എന്താണ്? നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ ഇല്ലാതായി
അല്ലെ. ഭഗവാന്റെ സത്കഥകള് എത്ര കേട്ടാലും നമുക്ക് മതി വരില്ല. ഓരോരോ ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അല്ലെ, ഇപ്പൊ നരസിംഹ ചതുർദശി, നരസിംഹ ഭഗവാന്റെ ആവിർഭാവം അല്ലെ, ഇപ്പൊ നരസിംഹ ഭഗവാന്റെ ആ ലീലകൾ, പ്രഹ്ലാദന്റെ കുറിച്ചും അല്ലെ, പ്രഹ്ലാദന്റെ ശത്രുവായിരിക്കുന്ന ഹിരണ്യകശിപിനെ കുറിച്ചും അല്ലെ, അങ്ങനെയുള്ള ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കും അല്ലെ. നമ്മൾ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളും ഇല്ലാതായിത്തീരും. ഹൃദയത്തിൽ ശുദ്ധനാകുന്ന ഒരു വ്യക്തി ഭൗതിക പ്രകൃതിക്ക് ആധിപത്യം സ്ഥാപിക്കാൻ വ്യക്തിഗത ആത്മാവുകളോട് ആവശ്യപ്പെടുന്ന ബാഹ്യശക്തിയാൽ ഒരിക്കലും ആകർഷിക്കപ്പെടുകയില്ല എന്നത്. ഭക്തൻ ശ്രവണം, കീർത്തനം, സ്മരണം മുതലായവയിലൂടെ ഭക്തിയുടെ സേവനം നിർവഹിക്കുമ്പോൾ പരിശുദ്ധമായ ഹൃദയം യാതൊരു വിധത്തിലും തടസ്സപ്പെടില്ല. വാമന്ത്രം ജപിക്കുമ്പോൾ ഉണ്ടാവുന്ന 10 വിധ അപരാധങ്ങളും വിഗ്രഹാരാധന നടത്തുമ്പോൾ സംഭവിക്കാവുന്ന 64 അപരാധങ്ങളും ഒഴിവാക്കി വേണം ഭക്തിയോഗ പ്രക്രിയ അനുഷ്ഠിക്കാൻ. എന്താ പറയുന്നത്? ശ്രവണം, കീർത്തനം, സ്മരണം. ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാൻ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് സ്മരിക്കുക. നവവിധ ഭക്തി അല്ലെ, 9 തരത്തിലുള്ള ഭക്തി സേവനങ്ങൾ പ്രധാനപ്പെട്ടതാണ് ശ്രവണം, കീർത്തനം, സ്മരണം. അപ്പൊ ഇങ്ങനെയുള്ള ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ പരിശുദ്ധമായ ഹൃദയം യാതൊരു വിധത്തിലും തടസ്സപ്പെടില്ല എന്ന് പറയും. അതുപോലെ തന്നെ നാമം ജപിക്കുമ്പോൾ 10 നാമ അപരാധങ്ങളുണ്ട് അല്ലെ, ഇത് ഒഴിവാക്കിക്കൊണ്ട് നാമം ജപിക്കാനായിട്ട് പറയും. അതുപോലെ തന്നെ വിഗ്രഹാരാധന നടത്തുന്നവര് 64 തരത്തിലുള്ള അപരാധങ്ങളുണ്ട്. ഇതൊക്കെ ഭക്തിരസാമൃത സിന്ധുവിൽ വിവരിക്കുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ ചൈതന്യ ചരിതാമൃതത്തിനെ കുറിച്ച് പറയുന്നു. അപ്പൊ ഇതൊക്കെ 64 തരത്തിലുള്ള അപരാധങ്ങളുണ്ട്. ഇതൊക്കെ വിഗ്രഹാരാധന നടത്തുമ്പോൾ ഒഴിവാക്കേണ്ടതാണ്. ഭക്തിയോഗ പ്രക്രിയ അനുഷ്ഠിക്കുവാൻ നിയമങ്ങളും ക്രമങ്ങളും കൃത്യമായി പാലിക്കുമ്പോൾ ഒരുവനിൽ ഭക്തിദേവി പൂർണ്ണമായും പ്രസാദിക്കുകയും അപ്പോൾ അവന് ബാഹ്യമായ യാതൊരു ശല്യവും ഇല്ലാതാവുകയും ഭക്തനെയും മുനി എന്ന് വിളിക്കാറുണ്ട്. മുനി എന്ന വാക്കിന്റെ അർത്ഥം ചിന്താമഗ്നൻ എന്നാണ്. ഭക്തന്മാരെയും മുനി എന്ന് വിളിക്കാറുണ്ട്. അഭക്തൻ അഭ്യൂഹിയായിരിക്കുന്നത് പോലെ ഭക്തൻ ചിന്താധീനായിരിക്കും. ആ ഭക്തന്റെ അനുമാനങ്ങൾ അശുദ്ധങ്ങളായിരിക്കും, ഭക്തന്റെ ചിന്തകളാകട്ടെ പരിശുദ്ധം. അഭക്തൻ ഭക്തിയില്ലാത്ത, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആള് അശുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നുണ്ടാവുക അല്ലെ. അവന്റെ ചിന്തകളും പ്രവൃത്തികളൊക്കെ അശുദ്ധമായിട്ടുള്ളതായിരിക്കും. എന്നാൽ ഒരു ഭക്തന്റെ ചിന്തകളൊക്കെ പരിശുദ്ധങ്ങളായിരിക്കും. കപിലദേവനെയും ശുകദേവ ഗോസ്വാമിയും മുനിമാരെന്ന് വിളിക്കും. ഭഗവാന്റെ ഭക്തന്മാരെയൊക്കെ മുനിമാര് എന്ന് വിളിക്കുന്നു. വ്യാസദേവൻ മഹാമുനി എന്ന് സംബോധന ചെയ്തു അല്ലെ. നാരദ മുനി അല്ലെ. ഭക്തന്മാരെ മുനി എന്ന പേരിലും അറിയപ്പെടുന്നു. ഭക്തൻ പരമദിവത കൃഷ്ണനായ ഭഗവാനെ പരിശുദ്ധമായി മനസ്സിലാക്കുമ്പോഴാണ് അവൻ മുനി എന്ന് സംബോധന ചെയ്യപ്പെടുന്നത്. ഒരുവന്റെ ഹൃദയം ഭക്തരുടെ സഹവാസത്താൽ വിശുദ്ധമാവുകയും അവൻ ഭഗവാനെ ആരാധിക്കുകയും കീർത്തിക്കുകയും അപരാധങ്ങൾ ഒഴിവാക്കുകയും ചെയ്താൽ ഭഗവാന്റെ അതീന്ദ്രിയ നാമം, രൂപം, കർമ്മം തുടങ്ങിയവ ഭഗവാൻ സ്വയം അവന് വെളിപ്പെടുത്തുമെന്ന് ചുരുക്കം. നമ്മുടെ ഹൃദയം ശുദ്ധമാവുകയും ഭഗവാനെ ആരാധിക്കുകയും കീർത്തിക്കുകയും അതുപോലെ തന്നെ നാമ അപരാധങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നാമം ജപിക്കുക അല്ലെ. അപരാധങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ആരാധന ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അതിലൂടെ ഭഗവാന്റെ അതീന്ദ്രിയ നാമം, രൂപം, കർമ്മം തുടങ്ങിയവയൊക്കെ വെളിപ്പെടുത്തി കിട്ടുമെന്നും പറയുന്നുണ്ട്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. श्री प्रभुपाद के विराज किए ഹരേ കൃഷ്ണ. ബാക്കി ഭാഗങ്ങള് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. കുറച്ച് നേരത്തെ നിർത്തുന്നതാണ്. 8 മണിക്ക് ഇംഗ്ലീഷിൽ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പൊ അത് എല്ലാ ലാംഗ്വേജിലും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും അത് കേൾക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പറ്റുന്നവരൊക്കെ ഇതിൽ പങ്കെടുക്കുക. ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പദ്ദാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദപുരി വൈഷ്ണവേഭ്യോ സ്വപ്രഭുപാദ. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യർത്താം. പിന്നെ ഏകാദശിയാണ്, മോഹിനി ഏകാദശി. അപ്പൊ നാളെ ഏകാദശിയുടെ ബ്രേക്കിംഗ് ടൈം 6:02 മുതൽ 10:20, 6:06 മുതൽ 10:20 വരെയും കേട്ടോ. സൂര്യോദയം മുതൽ
10:20 വരെ ഏകദേശം ബ്രേക്ക് ഉണ്ടാകുന്നുണ്ട്. മറ്റന്നാള് രുക്മിണി ദ്വാദശിയാണ്. രുക്മിണി ദേവിയുടെ ആവിർഭാവ തിഥിയാണ് രുക്മിണി ദ്വാദശി. വേറൊന്നുമില്ലെങ്കിൽ ക്ലാസ് വിളിച്ചെടുക്കാം. കൃഷ്ണ എല്ലാവർക്കും ഇതിൽ തന്നെയാണ് ഹരേകൃഷ്ണ പ്രഭുജി, ഇതിൽ തന്നെയാണ് അത് കേൾക്കുക. എന്താണ് 8 മണിയുടെ ക്ലാസ് ഇതിൽ തന്നെയാണോ കേൾക്കുക? അല്ലല്ല, സാധാരണ ടെമ്പിളിന്റെ ലിങ്കിലാണ്. ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇതിലൊക്കെ. ഇതിലല്ല കേട്ടോ. അത് ടെമ്പിളിന്റെ സൂം ലിങ്ക് തന്നെയാണ്. പക്ഷെ അതിൽ കയറിയാല് വേറെ എല്ലാ ലാംഗ്വേജിലും കന്നഡ, തമിഴ്, മലയാളം ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നരസിംഹനെ കുറിച്ച് പറയുന്നത് ഇന്നലെ പലരും കയറിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് നേരത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്ന 8 മണിക്ക് അതിൽ കയറിയിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.